അടുത്തുന്ന് വേണം കണ്ടോ നേരി നേരി ഹലോ ഗയ്സ് എല്ലാവർക്കും നമസ്കാരം വെൽക്കം ടു വൈബ്സ് ഓൺ തിയറി ഉണ്ട് ഇതാ ഡോഡ്ജ് ഉണ്ട് ഇതാ ആ അത് കാണിക്കില്ല കാണിക്കില്ല ഇതാ മസ്റ്റാങ് ഉണ്ട് പ്രസാദൻ ഉണ്ട് പിന്നെ അജയ് ഇപ്പൊ വരും അജയ് ഉണ്ട് അജുവാടനും ഉണ്ട് നമ്മളെല്ലാരും കൂടി ഇന്ന് പോയി മലയാളി നമ്മളെ ഈ മസ്റ്റാങ്ങിന്റെ പുതിയ ലുക്ക് കാണിക്കാനാണ് ഇന്ന് പോകുന്നത് ഓക്കെ ഫ്രണ്ടിലാണ് നമ്മളെ മെയിൻ പാർട്ട് അതിപ്പോ കാണിക്കുന്നില്ല അവിടെ എത്തിയിട്ട് കാണിക്കൂ ഓക്കെ മച്ചാ വണ്ടി ഒന്ന് സ്റ്റാർട്ടൊക്കെ രണ്ട് ചവിട്ട് ചവിട്ട് അടിപൊളി ഹായ് യൂട്യൂബില് ഹായ് പറ അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി അജയ് അജോടിന് ഇപ്പൊ റെഡി ആയിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഓക്കെ മറ്റേ പിന്നെ ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന വർക്കെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ പിള്ളേർക്ക് ഒരു വൈറ്റ് ബോർഡ് കിറ്റ് പോലത്തെ ഒരു സാധനം വെക്കുന്നുണ്ട് ഓ റൂഫ് റാപ്പ് ചെയ്യുന്നുണ്ട് പിന്നെ നമ്മളിപ്പോ ചെയ്ത വർക്ക് അല്ലേ ഒന്നും പറയാനില്ല അങ്കിളെ കാറങ്ങത്ത് കാറങ്ങന്റെ അഭിപ്രായം പറ അടിപൊളിയല്ലേ ഇടാൻ പറ്റുള്ളൂ ഇതാ നമ്മള് ഡോഡ്ജിന്റെ ടയറൊക്കെ ഷൈനിങ് ആക്കിയിട്ടുണ്ട് ഇന്നലെ ഒന്ന് വണ്ടി തുടച്ച് അടിപൊളിയാക്കി സെറ്റപ്പ് ആക്കി ഇനി ഇതിന്റെ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് അത് ഒരാഴ്ചക്കുള്ളിൽ വരും അതിന് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ കാണാൻ വരുന്നുണ്ട് ഓക്കെ അജയ് ഫാൻസിനോട് എന്തെങ്കിലും പറയണ്ട അജയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എ ഫോർ ആക്ടിങ് ഫാൻസിനോട് നന്ദി അജയന്റെ മറ്റേ സ്ലോഗൺ അത് എ ഫോർ ആക്ടിങ് ആ പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് ഡോഡ്ജ് എടുക്കാത്തത് ഡോഡ്ജ് എടുക്കാത്തത് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അതെ ഓക്കെ അപ്പൊ ഡോഡ്ജ് എടുക്കാത്ത വേറെ ഒന്നല്ല ഞാൻ മെയിൻ ആയിട്ട് അത് ഗാരേജിൽ വെക്കും പിന്നെ പെട്ടെന്ന് ഇവരൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ട്രക്ക് എടുത്തിട്ട് പോകും അതാണ് ഡോഡ്ജ് അധികം നിങ്ങളെ കാണാഞ്ഞത് പക്ഷെ ഇനി അങ്ങോട്ട് ഡോഡ്ജും നമ്മളെ ഗെയിമിൽ ഉണ്ടാവും അജുവേട്ട കമോൺ പെട്ടെന്ന് അജുവേട്ടനാണ് നമ്മളെ മെയിൻ മെക്കാനിക്സ് അജുവേട്ടനാണ് നമ്മളെ കാർബൺ ഫൈബർ അടിച്ചു തന്നെയും കാലിബേഴ്സ് പെയിന്റ് അടിച്ചു തന്നെയും അല്ലെ അജുവേട്ട ഉള്ളിന്ന് പുറത്തേക്കും വണ്ടി ഉണ്ടാ ബൈക്ക് ഉണ്ടാ അപ്പൊ നമ്മളിപ്പോ നേരെ കീമേല പോവാണ് കീമേല പോയിട്ട് ആ സ്ഥലം നിങ്ങൾ ഇതുവരെ ഈ ബ്ലോഗിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഇതാണ് കീമ ഇവിടെ ഫുള്ള് ഭയങ്കര തിരക്കാണ്ട അടിപൊളിയല്ലേ കാണാൻ കൊറോണ ആയാലും ആൾക്കാർക്ക് ഒരു കുറവില്ല സ്ഥലം കണ്ട അവിടെ പോയ പാർക്കിംഗ് ഉണ്ടോന്നറിയില്ല റൈഡ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് എന്റെ അമ്മ ഫുൾ മരത്തിന്റെ മുകളിൽ പരിപാടിയാണ് മുകളില് പാർക്കിംഗ് കിട്ടുവാ അത്രേ ഉള്ളൂ എങ്ങനെ പോണ് കണ്ടോ പക്ഷെ ഇതിന്റെ ടിന്റ് കുളിച്ചേട്ടാ അതാണ് മോനെ പഴയ പോലീസ് വണ്ടി അല്ല അല്ലയാ ഡു നോട്ട് ക്ലൈംബ് ഓർ സിറ്റ് ഓൺ കാർ ദേ ഇത് നോക്കി മച്ച ഈ വണ്ടി നോക്ക് ഇതൊക്കെ നാട്ടിലെ പിള്ളേർ കാണാത്തായിരിക്കും നോക്ക് നമ്മളെന്നെ ആദ്യമായിട്ട് കാണണ്ട അപ്പോഴല്ലേ ഇവിടെ ഇത് പൊളിച്ചല്ല ഇവിടെ നൈസല്ലേ കാണാൻ ലുക്ക് അല്ലേ കാണാൻ ഇടയില്ലേ ആ അംബാസിഡർ എങ്ങനെയാ ഇത് ഇതേ വണ്ടി ഇത് മൂടി വെച്ചോട്ടാ ഇത് ഇതൊന്ന് തുറന്ന ആരും തരുമോ തുറന്നടാ അറിയാ
എന്റെ മോനെ ഇതിന്റെ കളർ നോക്കിയേ, പൊളിച്ചില്ലേ. ഈ വണ്ടി ഉണ്ടോ? ഈ വണ്ടി ഉണ്ടോ? എടാ ഇത് ലുക്ക് കേട്ടോ, ഈ പോലീസ് വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. നൈസ് വണ്ടി, പഴയ മോഡൽ വണ്ടിയാണോ? ആ നമ്മള് വെളിച്ചം കണ്ടേ, അടിപൊളി. ഇതേതാ വണ്ടി? വണ്ടി കാണൂല, വണ്ടി കാണൂല, വണ്ടി ഇറക്കിയിട്ട് കാണിക്കാം. ഇത് കണ്ട, ഇതാണ് കീമ. ആ സാധനം കണ്ട, ഫുള്ള് മരത്തിന്റെ മുകളിലാ പരിപാടി. മച്ചാപ്പ എങ്ങനെ കാര്യങ്ങള് ഇങ്ങനെ വണ്ടി കാണിച്ചു കൊടുത്താലേ എനിക്ക്? ഡ്രോൺ മേലെ പറഞ്ഞിട്ടെ. ഡ്രോൺ മേലെ പറഞ്ഞിട്ടെ. ഓക്കെ ഓക്കെ, ഡ്രോൺ എടുത്തിട്ടോ, നമുക്ക് പറത്തിട്ട് റിവീൽ ചെയ്യാം നമ്മളെ പുതിയ മസ്റ്റാങ് ലുക്ക്. ഡ്രോൺ ഇതാ, ഡ്രോൺ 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 ഒക്കെ ആക്കി റെഡി ആയി വെച്ചാൽ റെഡി. അപ്പൊ ഇനി നമുക്ക് നേരെ അതിന്റെ ഡ്രോൺ ഷോട്ടിലേക്ക് കടക്കാം. വണ്ടി ലുക്ക് പൊളിച്ചില്ലേ, ഇതാ അടുത്തുനിന്ന് വേണം കണ്ടോ. നെരി നെരി ഇനി എല്ലാം എല്ലാം കൂടി ചെയ്തിട്ട് വെക്കണം എന്ന് ചോദിച്ചാ, പക്ഷെ കൊറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതെ, വണ്ടിയുടെ വീഡിയോ ഇട്ട് വീഡിയോ ഇടുന്ന കൊറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ലുക്കിന്റെ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഡോഡ്ജ് മോഡിഫിക്കേഷൻ ചെയ്യുന്നുണ്ട്, ഇനി ഇതിന്റെ കുറച്ചും കൂടി മോഡിഫൈ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുത്താ, റൂഫ് ബ്ലാക്ക് അടിക്കും. പിന്നെ ചിലപ്പോ എൽ ഇ ഡി ഇത് മൊത്തം ഞാൻ ടിന്റടിക്കും. പിന്നെ എല്ലാരും ചോദിക്കും പിന്നെ നമ്പർ പ്ലേറ്റ് എവിടെയാണ്. പുതിയ സാധനത്തിൽ ഡ്രില്ലടിച്ച് കേട്ടിട്ടുണ്ടല്ലോ വെച്ചിട്ടാണ്, എവിടെയാ വെക്കണ്ടേ നമ്മൾ തീരുമാനിച്ചത്. മിക്കവാറും സൈഡിൽ അല്ലെങ്കിൽ നടുക്കേരിക്കും വെക്കുക. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, ഈ വണ്ടിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് ഇനി അടിപൊളി വേറെ വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, കിടൽ മോഡിഫിക്കേഷൻ വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. മെയിൻ ആയിട്ട് നമ്മളെ ചെയ്തു തരുന്ന അജുവാനായിരിക്കും അല്ലേ ചേട്ടാ? ഓക്കെ, പിന്നെ നമ്മളെ ഡോഡ്ജിന് ഞാൻ പറഞ്ഞ പോലെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ട് അത് പിറ്റേന്ന് വീഡിയോ ആക്കാം. പിന്നെ എങ്ങനെയുണ്ട് ലുക്ക്, ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ പറ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്തുന്ന ലുക്കാണിത്. ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തു. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ഡ്രോപ്പ് ഇറ്റ്, ഡ്രോപ്പ് ഇറ്റ്. എന്താ വില കാണാണ്ട് പോയാ? എന്നാ സംഭവം? എന്നാ വില കിട്ടിയാ? നോക്കിട്ടല്ല കിട്ടിയാ? ഇനി ഞാൻ ഈ വണ്ടിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാ വെച്ചാല്, ഡിഫ്യൂസർ, സൈഡ് സ്കേർട്ട്, ഫ്രണ്ടിലെ ലിഫ്റ്റ്, പിന്നെ വൈബ്സോണിന്റെ ഒരു ലോഗോ ഈ ഭാഗത്ത്, ഈ ഭാഗത്ത് വൈബ്സോണിന്റെ ഒരു ലോഗോ. പിന്നെ അതാ വിക്കർ ബില്ല്, വിക്കർ ബില്ല് വെക്കും. പിന്നെ റൂഫ് ബ്ലാക്ക് അടിക്കും. പിന്നെ ടയർ മാറ്റുമ്പോൾ, അത് എപ്പോഴെങ്കിലും മാറ്റുമ്പോൾ കുറച്ചും കൂടി വലിയ ടയർ വാങ്ങും. എന്നിട്ട് ഇതിൻ്റെ ഈ സംഭവമൊക്കെ നമ്മൾ ഈ മഞ്ഞ മാച്ച് ആകാൻ വേണ്ടിയിട്ട് മഞ്ഞ കളറിൽ പെയിൻ്റ് അടിക്കും. അതൊക്കെയാണ് വണ്ടി നമ്മൾ ഡോഡ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മച്ചാ പറ പറഞ്ഞു കൊടുക്കുക, വണ്ടിയെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല, നീ പോക്കോ.
അജി പിന്നെ നമ്മളന്ന് ചെയ്ത പ്രാങ്കിനെ പറ്റി പറഞ്ഞു കൊടുക്കാജി. അന്ന് ചെയ്ത പ്രാങ്കിനെ പറ്റി പറയാം, രണ്ടു വാക്ക് പറയാം. കുറെ ആൾക്കാർ നിങ്ങളെ റിയാക്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ദിവസം മൊത്തം നമ്മളോട് ദേഷ്യം ഉണ്ടായിരുന്നു. അല്ല കുറച്ച് ദേഷ്യം പിന്നെന്തേ ഒരു പത്ത് ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിയുമ്പത്തേക്ക് ഇതിന്റെ വണ്ടിന്റെ ആൾക്കാർ വിളിച്ച് സാർ റെഡി ആയിരുന്നു. പിന്നെ ഈ പൊട്ടറത്തന്നെ വിളിക്കണല്ലോ. അപ്പൊ തന്നെ ഞാൻ ഇവരെ തിരിച്ചു വിളിച്ച് റിവെഞ്ച് നീ വരും കണ്ടോ ആദ്യം. അയ്യോ, അപ്പൊ എങ്ങനെയുണ്ട് വണ്ടി? ലുക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ഇടാ. നമ്മളിവിടെ എപ്പോഴും വരുന്ന സ്ഥലമായിരുന്നു, ഭയങ്കര തിരക്കുറവുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര തിരക്കായി കണ്ടോ. നമ്മൾ ഈ ലുക്ക് ഡ്രോണിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും കണ്ട ഗോപ്രോയിലും കൂടി ഒന്ന് കണ്ടോ. അല്ലെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബോട്ട് എടുത്തിട്ടേ നമുക്ക് പോയാലോ. ഒരു അല്ലേ വലിയ മീനൊക്കെ പിടിക്കുന്നത് എന്റെ ആരും വെറുതെ വിടണം. പിന്നെ വണ്ടിയുടെ ലുക്ക് നീ റേറ്റ് ടെന്നിൽ എത്ര കൊടുക്കും നീ? മസ്റ്റാങ്ങിന്റെ ലുക്ക് ഇനിയും കംപ്ലീറ്റ് ചെയ്യാനല്ലേ, അപ്പൊ പരിപാടിയൊക്കെ കഴിയട്ടെ നമുക്ക് എന്നിട്ട് പറയാം. ഇപ്പൊ പൊളിച്ചില്ലേ വണ്ടി, വേറെ ലെവലായില്ലേ വണ്ടി, വെറുതെ. നിന്റെ ജീപ്പ് എപ്പോഴാണ് നമ്മളിനി ചെയ്യണേ? ജീപ്പ് നമുക്ക് ചെയ്യാം അല്ലേ. ഹായ് പറ നമ്മളിപ്പോ രാവിലെ വീഡിയോ ഇടാൻ തുടങ്ങി യൂട്യൂബില്. ശ്രദ്ധിക്കാറുണ്ടോ വല്ലതും? നമ്മളെ വൈബ് സോൺ ഫാമിലിന്റെ ഭാഗമല്ലേ പുള്ളി. പുള്ളിക്ക് ജോലി ഉള്ളതുകൊണ്ടേ പുള്ളി ഔട്ട് ഓഫ് സ്റ്റേജ് ആണ്. അപ്പൊ മച്ചന്മാരെ, അപ്പൊ അപ്പൊ നമുക്കറിയാം നാട്ടിൽ ഇങ്ങനെ മോഡിഫിക്കേഷനും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റില്ല. വിഷമമുണ്ടല്ലോ എല്ലാവർക്കും ഭയങ്കര. പറഞ്ഞു കൊടുക്ക അജയ്, അജയ് നീ സ്പൈസിക്കത്ത് നിർത്തണം. അപ്പൊ നിങ്ങള് എന്താ പറയാ, അങ്ങനെ നിയമം പിടിച്ചൊന്നും ചെയ്യാനും പറ്റില്ല അല്ലേ? അല്ല കാര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്യണം തോന്നിയ ചെയ്യണം. നിങ്ങളെ വണ്ടി അല്ലേ, നിങ്ങൾ പൈസ എടുത്ത് വാങ്ങുന്ന വണ്ടി നിങ്ങൾക്ക് ഇഷ്ടമില്ല വേണം മോഡിഫൈ ചെയ്യണം. എത്ര കഷ്ടപ്പെട്ട് അറിയാം നാട്ടുകാരെ ഓരോ ഇതുണ്ടാക്കുന്ന അറിയാം. അല്ല മോഡിഫിക്കേഷൻ ഷോപ്പിന് കുഴപ്പമില്ല, മോഡിഫൈ ചെയ്യുമ്പോ ഞാൻ പറയുന്നുണ്ട് എക്സോസ്റ്റ് മറ്റേ സൗണ്ട് ഒക്കെ കൂടുന്നുണ്ട്. എന്റെ ഇതുപോലത്തെ ഫോണൊക്കെ നാട്ടിൽ ഇറക്കുന്നുണ്ട്, അതിന്റെ സൗണ്ട് കേട്ടിരുന്നത് എന്നിട്ടാണ് ഒന്നും പറയാല്ലേ. അത് കച്ചറ എടാ, പക്ഷെ ഭയങ്കര ഒരു മോശം പരിപാടി അല്ലേ. പക്ഷെ സെയിം മോഡിഫിക്കേഷൻ ആണ്. നമുക്ക് ഇവിടെ ഒരു സീനുമില്ല മോഡിഫൈ ചെയ്യുന്നില്ല. എന്ത് വേണമെങ്കിലും വിക്സ് ഒക്കെ പെരട്ടിട്ട് കിടക്കുന്നുണ്ട് ആ മനുഷ്യൻ. എന്താ ചെയ്യാ, അയാളും അയാൾ ഭാര്യയും രണ്ടൊക്കെ ഉണ്ട്, മക്കൾക്കില്ലാണ്ട് മതി. മുളയിലെ നുള്ളണം, ഇലയില് നുള്ളായിരുന്ന സദ്യ. എന്നാടാ നീ നോട്ട്സ് എഴുതിയത്? നല്ല മാച്ച്. ശ്രമിച്ചിടുന്നില്ല ഞാൻ. എന്നാ ചെയ്യുന്നറിയാ, ഞാനിതാ ഇവിടെ ഇല്ലേ, ഇവിടെ ഇങ്ങനെ വൈബ് സോൺ എഴുതും. ഇവിടെ വൈബ് സോണിന്റെ ലോഗോ വെക്കും, പിന്നെ ഇതില് മറ്റേ വിക്കർ ബില്ല് അടിക്കണം. അതിന്റെ സൈഡിലും മറ്റേ വൈബ് സോൺ വേണം. അതെ പ്ലാസ്റ്റിക് അല്ലേ. അതെ പറ്റും. ഇത് മൊത്തം ബ്ലാക്ക് ആക്കണം വെച്ചാ. അണ്ട് ഈ റെഡ് ഇല്ലേ മൊത്തം ബ്ലാക്ക് ആക്കിയല്ലേ. അജുവാന്റെ ഒരു ഫോട്ടോ ഈ സൈഡിലും ഈ ഗ്ലാസ്സിൽ അജുവാന്റെ ഫോട്ടോ ഈ വണ്ടിയുടെ ഐശ്വര്യം. ഗ്ലാസ് ഉള്ള ഫോട്ടോ ആണോ ഗ്ലാസ് ഇല്ലാത്ത ഫോട്ടോ ആണോ? അയ്യോ, അപ്പൊ എല്ലാവർക്കും ഈ ലുക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതാ അവസാനമായിട്ട് ഒന്നും കൂടി കണ്ടോ. ഇതാ ഇതാണ് വണ്ടിയുടെ ലുക്ക്. അപ്പൊ ഗായ്സ്, ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനലിന്റെ ഒരു ഭാഗമാവാ. ഓക്കെ, ഇനി ഇതേപോലെ കിടലൻ കിടലൻ ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു നമ്മളെ മസ്റ്റാങ്ങിന്റെ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു കേട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ട ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതെല്ലാവരും ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. ബൈ. Hold me close till I get up. Time is barely on our side.